everyone, Thenunkal പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻബിൽറ്റ് ഫ്രിഡ്ജുകളെ കുറിച്ചാണ്. സോ എന്താണ് ഇൻബിൽറ്റ് ഫ്രിഡ്ജ്? ഇൻബിൽറ്റ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ തുറക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇത് നമ്മൾ കിച്ചൺ കബോർഡിൻ്റെ ഉള്ളിലായിട്ടാണ് ഇൻബിൽറ്റ് ഫ്രിഡ്ജ് നമുക്ക് വെക്കുന്നത്. നോർമൽ ഫ്രിഡ്ജ് ആകുമ്പോൾ നമുക്ക് ആ ഫ്രിഡ്ജ് വാങ്ങുന്നത് അങ്ങനെ തന്നെ കൊണ്ട് വെക്കാനേ പറ്റുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് കിച്ചൺ ക്യാബിനറ്റിൻ്റെ രീതിയിൽ തന്നെ നമ്മൾ ഇത് ബോക്സ് അടിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കും. ഇൻബിൽറ്റ് ഫ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇത് അടയ്ക്കുമ്പോൾ ഒന്നും കാണാനുണ്ട്, പുറമേ നിന്ന് ഫ്രിഡ്ജ് അത് മനസ്സിലാവും. ഓക്കെ, ഈ നോർമൽ ഫ്രിഡ്ജുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇത്തരം ഫ്രിഡ്ജുകൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഗുണങ്ങൾ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങൾ ഇത് ലുക്കാണ്. സ്ലീക്കിൻ്റെ ബ്രാൻഡാണ്. സ്ലീക്കിൻ്റെ നമുക്ക് എല്ലാവർക്കും അറിയാം, അവർ സ്വന്തമായി കിച്ചണും വാൾഡ്രോപ്പും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരാണ്. അതേപോലെ അതിൻ്റെ ആക്സസറീസ് എല്ലാം വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ലുക്കിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് നമുക്ക് മെറ്റാലിക് ലൈറ്റ് ഗ്രേയിലുള്ള മൈക്കാണ്, നമ്മൾ മൊറീനോൻ്റെ മൈക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് അങ്ങോട്ടേക്കുള്ള കിച്ചണിൻ്റെ എല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു യൂണിഫോമിറ്റി കിട്ടും. അവിടെ നിന്ന് ഇവിടം വരെയുള്ള എല്ലാം ഒരു സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് എടുത്ത് കാണിക്കില്ല. അതെ അതെ. അത് മാത്രമല്ല, നമുക്ക് പല ഫ്രിഡ്ജുകൾക്ക് പല നീളവും പല വീതിയായിരിക്കും. അപ്പോൾ അത് നമുക്ക് വ്യത്യാസം ഉണ്ടാവുമല്ലോ. പുറത്ത് ഇങ്ങോട്ട് തള്ളി നിൽക്കുമ്പോൾ നമുക്കത് വൃത്തിയായിട്ട് തോന്നും. ഇവരുടെ സാധനങ്ങളെല്ലാം നമുക്ക് കറക്റ്റ് ഒരു ലെവലിലാണ് വരും. ഇപ്പോൾ ഇത് ഇപ്പോൾ ഓവനാണെങ്കിൽ നമുക്ക് ഇത് കറക്റ്റ് ഒരു ലെവലിലാണ് വരുന്നത്. നമുക്ക് നോർമലി ഇവിടുന്ന് 20 ഇഞ്ചാണ് ഗ്യാപ്പ് വരുന്നത്, 20 ഇഞ്ച് പ്ലസ് ഡോറ്. അപ്പോൾ ആ 20 ഇഞ്ചിൽ നമുക്ക് കറക്റ്റായിട്ട് ഒതുങ്ങി കിട്ടും. പുറത്തേക്ക് ബൾജ് ചെയ്തിക്കാത്ത ഒരു ഭംഗിയുള്ള ഒതുക്കമുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. മോഡേൺ കിച്ചന്റെ അതേ കളറിൽ തന്നെ നമുക്ക് ഈ ഇൻബിൽറ്റ് ഫ്രിഡ്ജുകളും ചെയ്യാൻ പറ്റുമോ? എല്ലാം നമുക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന HDF-നകത്ത് മൈക്ക, മെറീനോന്റെ മൈക്ക നമ്മൾ പ്രസ് ചെയ്ത് ലോഡ് ചെയ്തതാണ്. നമുക്കത് ഇഷ്ടമുള്ള എന്ത് പ്രൊഡക്റ്റ് വെച്ച് വേണമെങ്കിൽ മൾട്ടിബോർഡ് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ പ്ലൈബോർഡിൽ മൈക്ക് വെച്ച് പ്രസ് ചെയ്തിട്ട് ചെയ്യാം. എന്ത് വേണമെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് നമുക്ക് കിച്ചണിൽ എന്ത് പ്രൊഡക്റ്റ് ഡോറിൽ നമ്മൾ ഉപയോഗിക്കുന്ന അതേ പ്രൊഡക്റ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഡോർ വെച്ച് ചെയ്യാം. അതേപോലെ ഹാൻഡിൽസ് നമുക്ക് ഇഷ്ടമുള്ള കമ്പനികളിൽ യൂസ് ചെയ്യാം. ഏതൊരു പ്രോഡക്റ്റിനും അഡ്വാൻറ്റേജസ് മാത്രമല്ലല്ലോ, ഡിസഡ്വാൻറ്റേജസ് ഉണ്ടാവുമല്ലോ. സോ ഇത്രയും ഇൻബിൽറ്റ് ഫ്രിഡ്ജുകളിൽ താങ്കൾ കാണുന്ന ഡിസഡ്വാൻറ്റേജസ് എന്താണ്? അത് ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഇതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് പറഞ്ഞ തന്നെയാണ് ഇതിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം നമുക്ക് ഇതിന് ബാക്കിയുള്ള ഫ്രിഡ്ജുകൾക്ക് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നതിനനുസരിച്ച് നമുക്ക് ഉള്ളിലുള്ള സ്പേസ് കൂടുതലായിരിക്കും. ഇതിന് നമുക്ക് കറക്റ്റ് 20 ഇഞ്ചിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഉള്ളിലായിട്ടുള്ള സ്പേസ് കുറച്ച് കുറവായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ഡോർ സെപ്പറേറ്റ് നമുക്ക് കാണാം. ഈ ഹിഞ്ചസ് ഇതൊരു സ്ലൈഡിംഗ് സിസ്റ്റം ആണ്. സ്ലൈഡിംഗ് സിസ്റ്റം നമുക്ക് സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഓട്ടോ ക്ലോസ് ഹിഞ്ചസ് ഒക്കെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡോറിൽ ഇതിനേക്കാൾ കൂടുതൽ വീതിയിൽ വെക്കാനും ബുദ്ധിമുട്ടാണ്. അതേപോലെ പുറത്തേക്ക് ഡെപ്ത് കൂട്ടാനും പറ്റില്ല. അപ്പോൾ നമുക്ക് ഓവറോൾ ഒരു ചെറിയ ഫാമിലിക്കാണെങ്കിൽ ഇത് പ്രശ്നമില്ല, എല്ലാം യൂസ്ഫുൾ ആണ്. പക്ഷെ ഇത്തിരി വലിയ ഫാമിലിക്ക് ആകുമ്പോൾ സ്പേസ് അത്ര കുറച്ച് കുറവായിരിക്കും. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇത്ര ഒരു ഫ്രിഡ്ജ് നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളിപ്പോൾ ഇതിനകത്ത് കാണുന്ന പോലെ തന്നെ ഇത് കറക്റ്റ് മെഷർമെന്റിലുള്ള ഒരു ഫ്രിഡ്ജാണ്. അപ്പോൾ നമുക്ക് കിച്ചൺ പണിയുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിന്റെ മെഷർമെന്റ് കറക്റ്റ് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അതിനുള്ള സ്പേസ് കൊടുത്തിരിക്കണം. നമ്മളിപ്പോൾ അടിച്ച് ഫ്രിഡ്ജ് കൊണ്ടുപോകുന്നതിന് ശേഷം നമുക്ക് കിച്ചൺ ക്യാബിനറ്റ് അടിച്ചതാണ്. നോർമലി നമ്മൾ ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്ര ഇൻബിൽറ്റ് ഫ്രിഡ്ജുകൾ നമുക്ക് ഡബിൾ ഡോർ ഫെസിലിറ്റിയിലൂടെ ചെയ്യാൻ പറ്റുമോ? തീർച്ചയായിട്ടും. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാം, ഇവിടെ ഒരു ക്യാപ്പും ഇവിടെ ഇതിൻ്റെ ഒരു ഹിഞ്ചസും കാണാം. അതുപോലെ തന്നെ മുകളിലും നമുക്കിത് കസ്റ്റമൈസേഷൻ ചെയ്യാൻ പറ്റുന്ന ഡോറുകളാണ്. നമുക്കിത് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും വെക്കാം. അങ്ങനെ ഒരു ഫെസിലിറ്റി ഇതിന് വെക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഡബിൾ ഡോർ ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ഫെസിലിറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള ഡോറിന് നമുക്ക് ഈ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലുള്ളതിന് നമുക്ക് ഈ ഹിഞ്ചസ് ഈ സൈഡിൽ വെച്ചിട്ട് ക്യാപ്പ് തിരിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് നേരെ തിരിച്ച് ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നമുക്ക് ഈ ഡോർ ആയിട്ട് ചെയ്തിട്ട് ഡബിൾ ഡോറിന്റെ അതേ വലിയൊരു അതെ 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 അത് നമുക്കൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഭാഗം മുകൾ ഭാഗമാണ്. ഫ്രീസർ നമുക്ക് പൊതുവെ കുറവാണ്. അപ്പോൾ നമുക്ക് ഈ സ്ലീക്കിൻ്റെ ഒക്കെ വരുന്നത് താഴെയാണ് ഫ്രീസർ വരുന്നത്, മുകളിലാണ് നമുക്ക് നോർമൽ കൂളിംഗ് വരുന്നത്. അതേപോലെ ഇതിനകത്ത് ഡബിൾ ഡോർ ആയിട്ട് തന്നെയാണ് വരുന്നത്. നമുക്ക് അതായത് ഫ്രീസർ ഇത് സെപ്പറേറ്റ് ഡോറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ മറ്റ് ഫ്രിഡ്ജുകൾ, അതായത് നോർമൽ ഫ്രിഡ്ജിന് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ പ്രൈസിംഗ് ഒക്കെ എന്താണ് അവസ്ഥ? പ്രൈസിങ്ങിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയാം. നമുക്ക് ഇൻബിൽറ്റ് ഫ്രിഡ്ജുകൾക്ക് ഉള്ള കംപ്രസറിന് വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ ഇതിനകത്ത് ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇത് അടച്ച് കഴിയുമ്പോൾ ഒരു ഹോൾ പോലും എവിടെ കാണാനില്ല. അപ്പോൾ നമുക്ക് ഇതിന് എയർ സർക്കുലേഷൻ അകത്തേക്കും ഇല്ല. ആ രീതിയിലാണ് നമുക്ക് ബാക്കിയുള്ള ഫ്രിഡ്ജുകളൊന്നും വെക്കാൻ പറ്റില്ല. ബാക്കി ഏത് നമുക്ക് പുറത്തേക്ക് ഫ്രിഡ്ജ് ഇതേപോലെ കൺസീൽഡ് ആയിട്ട് വെക്കുമ്പോൾ അതിന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ അതിൻ്റെ കംപ്രസർ കംപ്ലൈൻറ്റ് വരും, എയർ സർക്കുലേഷൻ നടക്കാത്തതുകൊണ്ട്. ഇങ്ങനത്തെ ഫ്രിഡ്ജുകൾക്ക് ഇവർ സെപ്പറേറ്റ് വേറെ രീതിയിൽ കംപ്രസറാണ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് ഇൻബിൽറ്റ് ഫ്രിഡ്ജുകൾക്ക് കോസ്റ്റ് വളരെ കൂടുതലാണ്. അത് ഉണ്ടാക്കാനുള്ള കോസ്റ്റ്, മാനുഫാക്ചറിങ് കോസ്റ്റ് ഓൾറെഡി നോർമൽ ഫ്രിഡ്ജുകളേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് നോർമൽ ഫ്രിഡ്ജിന് കമ്പയർ ചെയ്തതിനേക്കാൾ റേറ്റ് എന്തായാലും ഇതിന് കൂടുതലാണ്. സോ എല്ലാവർക്കും പറ്റുന്ന രീതിയിലല്ലേ ഈ ഒരു ഫ്രിഡ്ജ് ഉണ്ടാക്കിയിരിക്കുന്നത്? എല്ലാവർക്കും പറ്റുന്ന രീതി തന്നെയാണ്. എന്നിരുന്നാലും നമ്മൾ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് കുറച്ച് ലക്ഷറിയിലേക്ക് വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് വീട് പണിയുമ്പോഴും നമുക്ക് സാധാരണ ഒരു എക്കണോമിക് റേഞ്ച് പണിയുന്നവർക്ക് ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജ് പണിയും ഒരിക്കലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു വലിയ ഒരു ലക്ഷറി മാത്രം വിചാരിച്ച്, അതായത് ഇപ്പോൾ ഈ കോസ്റ്റിൽ ഞാൻ പറഞ്ഞ രീതിയിലാകുമ്പോൾ ഇതിന് ഏകദേശം MRP ഏകദേശം 90,000 രൂപയ്ക്ക് അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ 2 ഫ്രിഡ്ജ് വെക്കുമ്പോൾ ഉള്ളൊരു ചിലവും കൂടി നമ്മൾ നോക്കുമ്പോൾ ഒരു 180, അതിലിപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും. എന്നിരുന്നാലും അത്ര ഒരു പ്രൈസ് റേഞ്ച് വരുന്നുണ്ട്. ആ റേഞ്ചിൻ്റെ പകുതി പൈസയ്ക്ക് നമുക്ക് വലിയൊരു ഡബിൾ ഡോർ ഫ്രിഡ്ജുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. തീർച്ചയായും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഇത് വളരെ നല്ല പ്രൊഡക്റ്റ് ആണ്. ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിന്റെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ കൃത്യമായി പറയുന്നുള്ളതുകൊണ്ടാണ് ഇത് എല്ലാ കാര്യങ്ങളും പറയുന്നത്. നമുക്ക് ഇതേപോലെ ഇൻബിൽറ്റ് ഫ്രിഡ്ജ് വെക്കുമ്പോൾ വളരെ ലക്ഷറി ആയിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിച്ചൺ ഉണ്ടാവും. ഇപ്പോൾ എല്ലാവരും ലക്ഷറിയിലേക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് ഇത് തീർച്ചയായും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിന്റെ സ്പേസും കൂടി നോക്കണം. എംബേസ് കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 4 പേരുള്ള വീടുകളിലേക്ക് ആകുമ്പോൾ ഇത് ധാരാളമാണ്. എംബേസ് കൂടുതലനുസരിച്ച് നമുക്ക് 2 വെക്കണോ 1 വെക്കണോ എന്നുള്ളത് നമ്മൾ ഫ്രിഡ്ജുമായിട്ടുള്ള യൂട്ടിലിറ്റി നോക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്, പ്രൊഡക്റ്റ് ചെയ്യാവുന്നതാണ്. വേറെ ഒരു കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അത്യാവശ്യം ഫാസ്റ്റ് മൂവിങ് ഉള്ള സാധനങ്ങളാണ്. ഫാസ്റ്റ് മൂവിങ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഫ്രിഡ്ജുകളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവായിരിക്കും. എന്തായാലും ഇനി എല്ലാ ബ്രാൻഡുകളും ഇതിങ്ങനെ ചെയ്യുന്നില്ല. ഇവിടുത്തെ ഫ്രിഡ്ജ് ചെയ്യുന്നത് വളരെ ചുരുങ്ങിയ കമ്പനികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. നമ്മൾ ചെയ്യുന്നത് സ്ലീക്കിൻ്റെയാണ്. ഇത് സ്ലീക്കിൻ്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ആയതുകൊണ്ട് നമ്മൾ സ്ലീക്കിൻ്റെ ചെയ്യുന്നുണ്ട്. പിന്നെ സീമെൻസിന് കുറച്ച് കമ്പനികളുടെ മാത്രമാണ് ഇന്ത്യൻ. സോ ഇതൊക്കെയാണ് ഇൻബിൽറ്റ് ഫ്രിഡ്ജുകളെ കുറിച്ച് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള റിപ്ലൈസ് ഉടനെ തന്നെ തരുന്നതായിരിക്കും.